ഫ്രൈഡേ ആണ്. ഫ്രൈഡേ ഞങ്ങൾക്ക് ഫോർമൽസ് വേണമെന്നില്ല, കാഷ്വൽസ് ഇടപ്പ്. ഞാനൊരു ബ്ലാക്ക് പാൻസും ഗ്രീൻ ഒരു ടോപ്പും ഒരു ബ്ലാക്ക് ലെഗിൻസ് ബ്ലാക്ക് ഒരു കോമ്പിനേഷൻ പോലെ ആയിക്കോട്ടെ ഇഷ്ടം. അങ്ങനെയാണ്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഐ മീൻ ഞാൻ മാറ്റുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം എല്ലാ പ്രാവശ്യവും സെയിം സാധനം ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ആ ടാക്സി എടുത്ത് രാവിലെ ഓഫീസിലേക്ക് പോകൊണ്ടിരിക്കുകയാണ്, പോവാണ്. ഫ്രൈഡേ നമുക്ക് 2 hours ബ്രേക്ക് ഉണ്ട്, 2 മണിക്കൂർ നമുക്ക് ലഞ്ച് ബ്രേക്ക് എടുക്കാം. അപ്പോൾ ആ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ ഒരു എന്താണ് ഫിലിപ്സിൻ്റെ എയർ സ്റ്റൈലർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് മാറ്റി കൊടുക്കണം, കാരണം അത് തീരെ ലാസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഞാനൊരു കുഞ്ഞി ഷോർട്ട് വീഡിയോ ആയിട്ടേക്കിടാം, അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. ശരിക്കും ഇതൊരു ഡൈസൺ അല്ല, ഡൈസൻ്റെ ഒരു ട്യൂപ്പ് പോലത്തെ ഒരു സംഭവമാണ്, പക്ഷെ അത്ര പോരാ. ഒരു 1 hour ഞങ്ങളൊരു റൈഡിന് പോയി വന്നപ്പോഴേക്ക് പറ്റു നോർമൽ. ഇത് ഞാൻ ചുമ്മാ ഒന്ന് ഈ ഒരു തെറ്റത്ത് മാത്രം ഒന്ന് കോൾ ചെയ്തു, മനസ്സിലാവണ്ടോ അറിയില്ല ഒരു എന്തോ ഒരു ഡിഫറൻസ്. അങ്ങനെ അപ്പം ഇന്ന് ഫുള്ള് വ്ളോഗിങ് ഒന്നും ഉണ്ടാവില്ല, ഭയങ്കര ബോറിങ് ആവും, സെയിം റൂട്ടീൻ തന്നെയാണ്. എന്നാലും വ്ളോഗ് ചെയ്യും ഞാൻ. ഉച്ചയ്ക്ക് 2 മണിക്കൂറുള്ളതിനെ കൊണ്ട് നമുക്ക് പുറത്തും വരെ നമ്മളിലൊക്കെ കറങ്ങി നടക്കുന്നതൊക്കെ വീഡിയോയിൽ കാണിക്കാം. അപ്പം വെൽക്കം ബാക്ക് ടു അവർ വ്ളോഗ്. അങ്ങല്ലേ, ഞാൻ ഫ്രൈഡേ 2 hours ബ്രേക്ക് ഉണ്ട്, അപ്പൊ എന്റെ ഫിലിപ്സ് മാറ്റാൻ വേണ്ടിട്ട് വന്നതാ. എനിക്ക് ഒരു ഉറപ്പുമില്ല മാറ്റി കിട്ടുമെന്നുള്ളത്, പക്ഷെ ലെറ്റ്സ് ട്രൈ കിട്ടുമെന്നുള്ളത്. എന്തെങ്കിലും റീസൺ പറയണം, അത് കുഴപ്പമില്ല, എന്തെങ്കിലും പറയാം. എങ്ങാനും അത് മാറ്റി കിട്ടിയിട്ടില്ലെങ്കിൽ എന്റെ പൈസ ഗോവിന്റെയാവും, കാരണം കോൾസ് നിൽക്കൂല, എനിക്ക് അറിഞ്ഞുകൂടാ ഒരു കാര്യം. അങ്ങനെ അത് മാറ്റാൻ വേണ്ടി പോയപ്പം ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു, ലോറിയലിൻ്റെ ഷാംപൂവും കണ്ടീഷണറും പിന്നെ സിറത്തിനും കൂടി. അപ്പം ഞാൻ എന്തൊക്കെ ഇത് എടുത്തു, നല്ല ഓഫറായിരുന്നു, അതുകൊണ്ടാണ് എടുത്തത് കേട്ടോ. അപ്പം അത് മാറ്റി കിട്ടൂല എന്ന് പറഞ്ഞാൽ, ഞാൻ ഡ്രൈ ഹെയറിലാണ് ട്രൈ ചെയ്തത്, അപ്പം ഇനി ഒന്ന് വെറ്റ് ഹെയറിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ എന്നുവെച്ചാൽ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. യൂഷ്വലി എൻ്റെ കൂടെ എപ്പോഴും റേച്ചൽ വരുമായിരുന്നു, റേച്ചൽ എൻ്റെ ഫ്രണ്ടാണ്, പക്ഷേ അവൾ ഞാൻ വിളിച്ചിട്ടുമില്ല. ഞാൻ വേഗത കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ എന്നാലും ലേറ്റായി, കുറേ അവരോട് ബാർഗെയിൻ ചെയ്ത് നടക്കുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചൊരു സാധനം അവരടുത്ത് ഇല്ല, അവർക്ക് ഞാൻ മോഡൽ കാണിച്ചു കൊടുത്ത്, അപ്പോൾ അവർ പറഞ്ഞ ആമസോണിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട്. ഇനി നോക്കട്ടെ ആമസോണിൽ നിന്ന് ഇത് വർക്ക് ആവുന്നില്ലെങ്കിൽ മാത്രം കേട്ടോ, നോക്കട്ടെ. ഭയങ്കര റേറ്റ് കുറവ് വരുന്നു ആമസോണിൽ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് നടന്നിട്ടേ നല്ല വെയിലാണ് പുറത്ത്, എനിക്ക് സൈനസിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, ഈ പല്ലിൻ്റെ ഈ ഒരു ഭാഗത്തിൽ ഈ ഒരു സൈഡ് മൊത്തത്തിൽ വേദന ഉണ്ട്. എനിക്ക് അറിഞ്ഞുകൂടെ എന്താ ചെയ്യുക ഓഫീസിൽ പോയി ഇരുന്നിട്ട് എന്നുള്ളത്. ഞാൻ ഓൾറെഡി ഞാൻ ഒരു പെയിൻ കില്ലർ കഴിച്ച്, യൂഷ്വലി ഞാൻ ഒരു മരുന്ന് കൊടുക്കാത്ത, പക്ഷെ പെയിൻ കില്ലർ കഴിച്ചിട്ടും ഒരു രക്ഷയുമില്ല, ഇങ്ങനെ വാ അങ്ങനെ ഇങ്ങനെ ആക്കാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷെ ഇത് ഇന്ന് മാറ്റാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ കിട്ടൂലല്ലോ വെച്ചിട്ട് ഓടിയിട്ട് വന്നതാ. ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം മിഥുനൊരു ഒരു ഷർട്ട് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ സാലറി കിട്ടിയതിനെ കൊണ്ടായിട്ട് ഇപ്പോൾ സാറേ പോയി നോക്കണം മിഥുന ഷർട്ട്, ഓഫീസ് വെയർ ഓഫീസ് ഷർട്ട് വേണമെന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാം. അപ്പോൾ എനിക്കിങ്ങനെ എന്തായാലും ആൾ വാങ്ങും, അപ്പോൾ പിന്നെ ഞാനായിട്ട് വാങ്ങി കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇങ്ങനെ പറയും എന്തിനാണ് നീ വാങ്ങിയെന്നൊക്കെ ചോദിക്കും, പക്ഷെ എന്നാലും ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ അത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് ഞാൻ വാങ്ങണം. ഇത്തരം ഏരിയ ഞാൻ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഞാൻ അതാ ആ സീറ്റുണ്ടല്ലോ അവിടെ പോയിരിക്കും. ഇതെൻ്റെ സ്ഥിരം കുറ്റിസ്ഥലമായി മാറിയിട്ടുണ്ട്, ഒറ്റയ്ക്ക് വരുന്ന ദിവസങ്ങളിലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ ഉണ്ടല്ലോ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് വന്നിട്ടൊക്കെ നാട്ടിൽ പ്രത്യേകിച്ച് ഭയങ്കര മടിയായിരുന്നു, പക്ഷെ ഇവിടെ എനിക്ക് ഒരു മടിയൊന്നും ഒന്നുമില്ല.
ആവുന്നുണ്ട്. നല്ല തലവേദന. തലവേദന എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമല്ലേ, ഈ ഈ ഈ പല്ലിൻ്റെ എനിക്ക് ഇതുവരെ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വരാം. ഇവിടെയൊക്കെ വേദന വരുന്നു. എൻ്റെ വയ്യ, നല്ല സൈനസിൻ്റെ വേദനയാണ്. സൈനസ് മനസ്സ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഒന്നാമത് ഈ രാവിലെ ഇപ്പം ഇതും നേരത്തെ പോകും, അപ്പം ഈ ലൈറ്റ് ഇടുന്നതൊക്കെ എനിക്ക് പ്രശ്നമാണ്. അതേപോലെ തന്നെ അലാറം അടിയല്ലോ, ഈ അലാറം 6 മണിക്ക് അടിച്ചാലും മിത് എണീക്ക ഒരു 7:30 ഒക്കെ ആവും. അപ്പം ഈ 6 മണി മുതൽ ഇതിങ്ങനെ ഓഫാക്കും, പിന്നെയും അടിയും പിന്നെയും അടിയും. അപ്പം അതിലൊക്കെ ഞാൻ എണീക്കും. ആ ഞെട്ടിണീക്കുമ്പോഴൊക്കെ തലവേദന നിർത്താണ്ട് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് ഓൾറെഡി ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇന്നലെ ഞാൻ ഈ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല വെയിലത്താണ് വന്നിട്ടുണ്ടായത്. അയ്യോ, എനിക്ക് ഞാൻ പെയിൻ കില്ലർ കഴിച്ചതാണ്. കഴിച്ചിട്ടും ഈ വേദന പോണില്ല എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വേദന ഉണ്ട്. ഒരാഴ്ച ഇതേപോലെ വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തിക്കാം. കുറേ എന്നാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. വീട്ടിൽ പോയിട്ട് ഒന്നും നടക്കൂലല്ലോ ആലോചിച്ചിട്ടാണ്. നല്ല വേദന, നഖം ആണോ നെയിൽസ് ഇതുവരെ നീണ്ടുണ്ട്. അതും ശരിയാക്കണമായിരുന്നു. തണുത്ത പെപ്സി കണ്ടിട്ട് കുടിക്കാൻ മുട്ടിട്ട് വയ്യ. പക്ഷെ എന്താ, കഴിച്ചാൽ എനിക്ക് പണി കിട്ടുമോ നല്ല പേടിയുണ്ട്. അയ്യാ, എനിക്ക് വയ്യേ. എന്നെ ആരെങ്കിലും ഇനിയിപ്പോൾ ഈ വെയിലത്ത് ഞാൻ വീണ്ടും ഞാൻ ഓഫീസ്, എൻ്റെ ഓഫീസ് നേരെ ഓപ്പോസിറ്റാണ് മറിയ നമ്മൾ. ഓപ്പോസിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു 2 ക്രോസിങ് കഴിഞ്ഞിട്ട് വേണം ഇവിടെ എത്താൻ. ഒരു ക്രോസിങ് അത് കഴിഞ്ഞിട്ടും കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ട്. വെയിലത്ത് പോണ്ടേ വയ്യേ. ഇത് കഴിക്കാനും പറ്റുന്നില്ല, കഴിക്കാൻ പറ്റുന്നില്ല തോന്നുന്നുമില്ല. ഭയങ്കര വേദന. വേദന ഈ ഒരു പല്ലിൻ്റെ ഇവിടെയൊക്കെ വേദനിക്കുന്നു. വ്ലോഗ് കംപ്ലീറ്റ് ചെയ്യുമായിരിക്കും. ചെയ്താൽ ഞാൻ പറയാട്ടോ ചെയ്ത്. ഈ പാൻസും ഈ ബ്ലേസറും മാച്ചാണ്. പക്ഷെ അത് രണ്ടും കൂടി നല്ല പൈസ. അപ്പൊ ഇതും ഇത് റെഗുലർ ഫിറ്റ് ആയിരുന്നു. അപ്പം ഞാൻ റെഗുലർ ഫിറ്റ് മാറ്റിയിട്ട് അവരുടെ അടുത്ത് സ്ലിം ഫിറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം അവർ എന്താ പറയുക, 5 മിനിറ്റ്സിനുള്ളിൽ അവർ എത്തിച്ചേരും നമുക്ക്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യാം. റെഗുലർ ഫിറ്റ് മിഥുൻ്റെ ബോഡിക്ക് രസമുണ്ടാവില്ല എനിക്ക് തോന്നുന്നു. സ്ലിം ഫിറ്റ് എപ്പോഴും നോക്കാം മിഥു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യും. ഒരു 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് പോവാം. എനിക്ക് കുറച്ചൊരു ആശ്വാസമുണ്ട്. കുറച്ച് കുറവുള്ള പോലെ ഉണ്ട് ഇപ്പോൾ വേദന. അപ്പം ട്രൗസേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. മിച്ചുന് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയത് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടോ? പക്ഷെ പഠിക്കുന്ന ഒന്നുമില്ല. ഒക്കെ ഈ ടോയ്സ് വേണ്ട. ബാക്കിൽ കൂടി ഇറങ്ങുന്നുണ്ടോ? നമുക്ക് ഇങ്ങനെ ബാക്കിൽ കൂടി ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ ബോട്ട് അടുത്ത് നിർത്തിയിടും. അപ്പം യെസ്. ചായ കുടിക്കാൻ പോവാനേ മിച്ചപ്പിയുടെ. Where are we going? ഈവനിങ് ഒരു ചായയൊക്കെ കുടിച്ച്, ഈവനിങ് അല്ല നൈറ്റ് ആയിട്ടുണ്ട്, ചായയൊക്കെ കുടിച്ച് ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി. ഇവിടെ ഞങ്ങളെ മുന്നിലെ വില്ലേൻ്റെ മുന്നിൽ പാർക്കിങ്ങിൻ്റെ കാര്യം റെഡി ആയിട്ടില്ല എപ്പോഴും. അപ്പം അതുകൊണ്ട് വേറൊരു കുറച്ച് നീങ്ങിയിട്ട് അവിടെ പോയിട്ട് പാർക്കിങ്ങിൻ്റെ സ്ഥലമൊക്കെ നോക്കി അവിടെ പാർക്കിങ് ചെയ്തു. പെയ്ഡ് പാർക്കാണ്, പാർക്കിംഗ് ആണ്. അപ്പം അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. വീട്ടിലേക്ക് വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. ഗുഡ് മോർണിംഗ്. രാവിലെ നേരത്തെ ഒരു 7 മണി 7:30 ഉണ്ടാവുമായിരിക്കും. അതത്ര നേരത്തെ അല്ല, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് നേരത്തെ, പ്രത്യേകിച്ച് ശനിയാഴ്ച. അപ്പൊ ഞങ്ങൾ എവിടെ പോവാ? ഫിഷ് മാർക്കറ്റ് പോവാണ്, ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട്. മിച്ചുട്ടനൊക്കെ എണീപ്പിച്ച് ദാ മാറ്റി നിർത്തി.
ഞങ്ങൾ ഇപ്പം ഫിഷ് മാർക്കറ്റ് പോവുകയാണ്. മാറ്റി തന്നെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, വേഗം പെട്ടെന്ന് നീറ്റ് തരുന്നു. ശരി, ഫിഷ് മാർക്കറ്റ് പോയിട്ട് നമുക്ക് ബാക്കി കാണാം. ആദ്യം പച്ചക്കറി ഷോപ്പ്. വി ആർ വ്ളോഗിങ്. ദിസ് ഇസ് ദ പച്ചക്കറി ഷോപ്പ് ഓഫ് ദി കൺട്രി. ഇതായിട്ടും പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്. മിച്ചൊന്ന് ചൂടെടുക്കുമെന്ന് പറഞ്ഞിട്ട് മിച്ചിട്ട് അവിടെ ഇരുന്ന് കരയുക. അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു. ഞങ്ങൾക്ക് വേർത്ത് കുളിച്ചു. ടു ഹോട്ട്, ടു ഹോട്ട് അല്ലേ? അപ്പൊ ഞങ്ങൾ ഇനി ഫിഷ് മാർക്കറ്റിലേക്ക് പോവുകയാണ് ഫിഷ് വാങ്ങിക്കാൻ. മിച്ചിന്റെ ഫേവറേറ്റ് ഫിഷ് എന്താ? ആ ഫിഷ് ഇവിടെ ജനിച്ചിട്ടില്ല. ഏതോ ഫിഷാണ് വരെ ജീവിക്കാൻ പോണ ഏതോ ഫിഷ്. അത് ഫിഷ് കട്ട് ചെയ്യാൻ കൊടുക്കുന്ന കൗണ്ടറാണ്. ഫിഷ് കട്ട് ചെയ്ത് ക്ലീൻ ആക്കിട്ട് തരും. അതിനുശേഷമാണ് ഞങ്ങൾ ചാവിടിക്കാനൊക്കെ പോകുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ ഭയങ്കര നീറ്റാണ്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്യുന്നത് കട്ട് ചെയ്തിട്ട് തരുന്നൊരു സ്ഥലമാണ്. ഭയങ്കര നീറ്റാണ് ഇവിടെ. പക്ഷെ താഴെ ചായ ഒക്കെ വാങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടുത്തെ ചായ കുടിക്കാൻ ഒരു സ്മെല്ലോ, ഇവിടുത്തെ മാർക്കറ്റിൽ യാതൊരു തരത്തിലുള്ള സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫുൾ സെൻട്രലൈസ്ഡ് ഏസിയാണ്. ഭയങ്കര നീറ്റാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ രണ്ട് സ്റ്റോളുണ്ട് ചായന്റെ. അപ്പം അവിടെ നമ്മൾ എപ്പോഴും സ്ഥിരമായിട്ട് വാങ്ങും. അവിടെ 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 ഒരു മിറ്റ അവിടെ മിതു എന്തൊക്കെ വാങ്ങുന്നുണ്ട് ചായന്റെ. എൻ്റെ മിച്ചുക്കുട്ട എന്താ ഇവിടെ ഇരുന്നിട്ട് ഇത് കഴിച്ചുകൊണ്ട് നിൽക്കാന്നെ. സ്ട്രോബെറി അല്ലേ മിച്ചു? ഇങ്ങനെ പ്രസ് ചെയ്താൽ ഇത് ഇങ്ങനെ പൊന്തി വിടും. ഒരു പറഞ്ഞ അവിടുന്ന് രണ്ടു വന്നതിന് ശേഷം മിച്ചുന്റെ മുടി ഒന്ന് ഫ്രണ്ടിൽ നല്ലോണം മുന്നിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ കട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ഇങ്ങനെ കുറച്ച് ലോങ് ആക്കിയിട്ട് ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അവന് ചെറുതായിട്ട് ഒരു കോൾഡൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനാണ് കട്ട് ചെയ്യുന്നത്. അപ്പം എത്ര എങ്ങനെ ഉണ്ടാവും എന്ന് അറിയില്ല. കാരണം അവിടെ ചൂടത്ത് പോയി വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം മുന്നിലേക്ക് നന്നായിട്ട് നീണ്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പം
ഇത് ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക, കാരണം അതിനുശേഷം ഇത് നന്നായിട്ട് വയ്യാണ്ടായി വെയിൽ കൊണ്ടുപോയ ശേഷം. അപ്പം എങ്ങനെയുള്ള കട്ടയിട്ടിട്ട് മിച്ചുണ്ട് മുടി എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നീണ്ടിട്ടുണ്ട് ഈ മുടി എന്നുള്ളതും വെട്ടിയതിന് ശേഷം എങ്ങനെയുണ്ട് എന്നുള്ളതും.